എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ എൽ ജിയുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ PCB ആണത്. നോ പവർ ഇഷ്യൂ ആണ് വന്നിരിക്കുന്നത്. ഇത് ഓണാവുന്നില്ല എന്നുള്ള കാരണത്താലാണ് ഇത് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെന്നാണ് എൻ്റെ പരമായ സംശയം. കാര്യമാണ് ഇവിടെ ഈ പവർ സപ്ലൈയിൽ STR ICയുടെ ഇവിടെ കത്തിപ്പോയിട്ടുണ്ട്. ഇവിടെ പല ഏരിയയിലും കത്തിയതുകൊണ്ട് ഈ IC മാറ്റിയിട്ടിരിക്കുകയാണ്, വേറെ IC മാറ്റിയിട്ടിരിക്കുകയാണ് ഇത്. അതുകൊണ്ടിട്ടാണ് ഇത് ഓൺ ചെയ്യാതെ നമുക്ക് നോക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കിൽ ഞാൻ ഇതുകൊണ്ട് ഇവിടെ കട്ട് ചെയ്ത് ഈ IC മാറ്റിയിരിക്കുകയാണ്, ഇവിടെ വരുന്ന ഈ IC. അപ്പോൾ ഇതിൽ എന്നിട്ടും പവറില്ല. അപ്പോൾ വിശദമായിട്ട് നോക്കണമെങ്കിൽ നമുക്ക് ഇത്രയും ഏരിയ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് അതിനകത്ത് ഷോർട്ടിങ് കാര്യങ്ങളോ വല്ലതും ഉണ്ടോയെന്ന് ആദ്യം ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് സപ്ലൈ ആയിട്ട് കണക്ട് ചെയ്ത് നോക്കാം. എന്താണ് ഇഷ്യൂ എന്ന് കറക്റ്റായിട്ട് അറിയണം. ആദ്യം നമുക്ക് ഇവിടെ ഇത്രയും ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് ഈ സൈഡ് ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും കട്ട് ചെയ്തിട്ട് ഷോർട്ട് കാര്യങ്ങളുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഷോർട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇത് മെയിൻ ഫിൽറ്റർ വരുന്ന കണക്ഷനാണ്. ഇത് ഇതിൻ്റെ ഡയോഡ്, ഇതിൻ്റെ റിയാക്ടർ കോയിൽ. ഇത് ട്രാൻസ്ഫോമർ അല്ല, ഇതൊരു റിയാക്ടർ കോയിൽ കണക്കുള്ള കോയിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സപ്ലൈ കൊടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് അതിൻ്റെ ഫ്രണ്ട് പാനലും കൂടെ കണക്ട് ചെയ്തിട്ട് സപ്ലൈ കൊടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഷോർട്ട് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് അതിൻ്റെ പവർ സ്വിച്ച് കണക്ട് ചെയ്ത് സപ്ലൈ കൊടുക്കാം. സപ്ലൈ വരുന്നത് ഈ റിലേയിലുമാണ് സപ്ലൈ വരുന്നത്. അപ്പോൾ ഈ റിലേയുടെ ഇതിൽ കൊടുത്ത് ഈ റിലേയിൽ ഇവിടെ നമ്മൾ സീരിയലിൽ ആണ് കണക്ഷൻ കൊടുക്കുന്നത്, ഡയറക്റ്റ് അല്ല. സീരിയൽ സപ്ലൈയിൽ കൊടുക്കാം. കപ്പാസിറ്റർ ചാർജ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പവർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഓണാവുന്നില്ല. നമുക്ക് കൊടുത്തേണ്ട ഇതിൻ്റെ പവർ സെക്ഷൻ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പവർ സെക്ഷൻ ഇവിടെയാണ് വരുന്നത്. പവർ സെക്ഷനിൽ സപ്ലൈ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കാം. സപ്ലൈ ഓണാണ്. വോൾട്ടേജ് മുകളിലിട്ടിട്ട് ഉണ്ടോ, സപ്ലൈ ഇല്ല, പവറില്ല. ഇതിൻ്റെ മെയിൻ ഫിൽറ്ററിൻ്റെ സപ്ലൈ നോക്കാം. 318 വോൾട്ട് വരുന്നുണ്ട്, പക്ഷേ ഔട്ട്പുട്ട് ഇല്ല. നമുക്ക് അതിനകത്തുള്ള വോൾട്ടേജ് ഡിസ്ചാർജ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നല്ല അടിയടിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ വോൾട്ടേജ് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇനി ഔട്ട്പുട്ട് വോൾട്ടേജിൽ ഷോർട്ടിങ് ഉണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യാം. ഔട്ട്പുട്ടിൽ 2, 3
രണ്ട് വോൾട്ടേജ് ഔട്ട്പുട്ട് വോൾട്ടേജ് ഉണ്ട്. അതേതൊക്കെയാണെന്ന് അതിൽ സപ്ലൈ വരുന്നുണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യാം. അപ്ലൈ അല്ല, ഷോർട്ടിങ്. ഈ ഒരു ഡയോഡ് ഷോർട്ടിങ് ഇല്ല, ഈ ഒരു ഡയോഡ് ഷോർട്ടിങ് ഇല്ല, ഇതിലും ഇല്ല. ഓക്കെ, അപ്പോൾ ഷോർട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ട്രാൻസ്ഫോമറിന് പവർ സപ്ലൈയിൽ നിന്ന് ഔട്ട്പുട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ഭാഗത്തുള്ള ഗ്ലൂ നമുക്ക് ഇളക്കി മാറ്റാം. ഞാൻ ഇത് മൊത്തം ഇങ്ങനെ കട്ട് ചെയ്തു. ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ എല്ലാ കമ്പോണൻസുകളും ചെക്ക് ചെയ്തു. ഇവിടെ കമ്പോണൻസ് ചെക്ക് ചെയ്തു. ഇവിടെ വന്നപ്പോഴത്തേക്കും ഈ ഒരു ഇതിനകത്ത് ഒരു റെസിസ്റ്റൻസ് ഇരിപ്പുണ്ട്. ഈ ഒരു റെസിസ്റ്റൻസ് ഓപ്പൺ ആണ്. ഇത് 6.8 ഓംസിൻ്റെ വരുന്ന ഒരു റെസിസ്റ്റൻസാണ്. അത് ഓപ്പൺ ആണ്. അങ്ങനെ ഞാൻ ഈ ഒരു 4.7ൻ്റെ ഒരു ഓംസ് ഇട്ട് ഒരു റെസിസ്റ്റൻസ് ഇട്ട് ഇത് കണക്ഷൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ. അപ്പോൾ അത് കണക്ഷൻ കൊടുത്തിട്ട് ഓൺ ചെയ്തിട്ടും വർക്കിംഗ് അല്ല. പിന്നെ ഇതാണെങ്കിൽ ഷോർട്ട് കാണിക്കുന്നതുമില്ല, STR IC ഷോർട്ട് കാണിക്കുന്നില്ല. എന്നാലും ഞാൻ STR IC ഇതിനകത്തിരുന്ന് ഈ ഒരു IC മാറ്റിയായിരുന്നു. പിന്നെ നമ്പർ ടോപ്പ് 243YN എന്നാണ്. ഇത് ഞാൻ മാറ്റി വെച്ചിട്ട് പുതിയൊരെണ്ണം ഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. അപ്പോൾ പുതിയത് ഇട്ട് പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സാധനം കൂടെ ഇതിൽ കത്തിപ്പോയിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ദാണ്ട് ഈ ഒരു റെസിസ്റ്റൻസാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു റിലേയിൽ ഇവിടെ അല്ല കണക്ഷൻ വരുന്നത്, ഇവിടെയാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് നമ്മളിവിടെ പവർ പ്രസ്സാകുമ്പോഴത്തേക്കും പ്രസ്സാകുന്ന സമയത്താണ് ഈ ഒരു റിലേ ഓൺ ആവുകയും ഈ ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ട് പവർ സപ്ലൈ പോകുന്നത്. അപ്പോൾ ഈ റെസിസ്റ്റൻസ് ഇല്ലാത്തതുകൊണ്ട് ഇത് ഓൺ ആവത്തില്ല. നമ്മൾ പവർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇത് ഓൺ ആവത്തില്ല. നമുക്കൊന്ന് കൊടുത്ത് നോക്കാം. അതിപ്പോൾ ഞാൻ സീരിയൽ പവർ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് ഓണല്ല. അതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇത് ഓൺ ആവുന്നില്ല. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഇത് ഊരി ഞാൻ ഇപ്പുറത്തേക്ക് കൊടുക്കുകയാണ്. ഇപ്പുറത്തേക്ക് കൊടുത്തിട്ട് ഞാൻ ഒന്നുകൂടെ പവർ കൊടുക്കുകയാണ്. പവർ കൊടുത്ത് സ്വിച്ച് ഓൺ ചെയ്ത്. അപ്പോൾ ഈ ഒരു IC ആയിരുന്നു ഇതിൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ IC മാറി ഇനിയും ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ആ കംപ്ലൈൻ്റാണ് നമ്മൾ ഈ പവർ നെക്കുമ്പോഴത്തേക്കും നേരത്തെ സ്റ്റാർട്ടാവേണ്ടതാണ്, പക്ഷേ ഇതിൽ സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ ഈ ഒരു സെക്ഷനും കൂടെ ക്ലിയർ ചെയ്യാനുണ്ട്. ഈ ഒരു റെസിസ്റ്റൻസ് നമുക്ക് മാറ്റണം. ഈ ഒരു റെസിസ്റ്റൻസ് മാറ്റി ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിച്ച്, ഇത് മൊത്തം കത്തിപ്പോയിട്ട് ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പാടാണ്. ഇത് എത്ര ഓംസിൻ്റെ ആണെന്ന് അറിയത്തില്ല. ഇതിൻ്റെ ഒരു വാല്യൂ കണ്ടെത്തണം. എത്ര വാട്ട്സിൻ്റെ ആണെന്ന് ഒന്നും അറിയത്തില്ല. ഓക്കെ, അതൊരു വലിയ പ്രശ്നമാണ്. അത് വന്നിട്ടാണ് ഈ ഒരു 4 പിന്നിൽ കണക്ഷൻ വരുന്നത്. അതായത് നമ്മുടെ ഇതാണ് പവർ സ്വിച്ചിൻ്റെ കണക്ഷൻ പോകുന്നത്. ഈ ഒരു ലൈനാണ്, ഈ ഒരു ആ റെസിസ്റ്റൻസിൻ്റെ ലൈനാണ് ഈ കാണുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ പവർ സപ്ലൈയുടെ ഇഷ്യൂ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഓൺ ഓഫിൻ്റെ പ്രശ്നം കൂടെ പരിഹരിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൽ കത്തിപ്പോയ റെസിസ്റ്റൻസ്. ഇതിൻ്റെ വാല്യൂ എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഇവിടുന്ന് ഈ റിലേന്ന് നേരെ ഇവിടെ വന്ന് ഇവിടുന്ന് റെസിസ്റ്റൻസ് ഇട്ട്
ഈ ഒരു പോയിന്റിൽ വന്നിട്ട് അതിന് ശേഷമാണ് ഇവിടെ നിന്ന്, അപ്പോൾ ഒരു നല്ല ഓംസിലായിരിക്കും ഈ ഒരു റെസിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് ഈ നമ്മൾ പവർ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ഈ 2-ാം നമ്പരും ഇതിലെ 4-ാം നമ്പറും നമ്മൾ കോണ്ടാക്റ്റ് ആവുകയും ആ കോണ്ടാക്റ്റ് ഈ റിലേയുടെ അടുത്ത സൈഡിൽ വരികയും ഇവിടെ നിന്ന് ബോർഡ് ഓൺ ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 22K ഒരു 2 വാട്ടിൻ്റെ ഒരു ഓംസിൽ വരുന്ന റെസിസ്റ്റൻസ് ഇട്ട് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ വെളിയിൽ കൊടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 68 ഓംസ് ആണ്. 68 ഓംസിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഇട്ട് 2 വാട്ടിൻ്റെ റെസിസ്റ്റൻസ് ആണിത്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം ഇത് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ഡയറക്റ്റ് മോഡാണ്. ഡയറക്റ്റ് മോഡിൽ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആവും. ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ പവർ സ്വിച്ച് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഇപ്പോൾ ഡയറക്റ്റ് കൊടുത്തിരിക്കുന്നത് ഞാനൊന്ന് ഡയറക്റ്റ് കൊടുത്ത് ഓൺ ചെയ്ത് കാണിച്ചുതരാം. ഇപ്പോൾ ഡയറക്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സ്വിച്ച് ഇടുന്ന സമയത്ത് തന്നെ ഇത് ഓൺ ആവുന്നുണ്ട്. ഈ പവർ അമർത്തിയാലേ ഓൺ ആവാൻ പാടുള്ളൂ, പക്ഷേ ഡയറക്റ്റായിട്ട് ഓൺ ആവുന്നുണ്ട്. ഇപ്പോൾ ഇത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇവിടെ നമ്മൾ ഈ പവർ ഇവിടെ കൊടുത്തു. പവർ ഇവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. സപ്ലൈ കൊടുത്തിട്ട് നമ്മൾ സ്വിച്ച് ഇടുകയാണ്. ഉണ്ടോ? അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ഓൺ ആവുകയാണ്. ഓട്ടോമാറ്റിക്കായിട്ട് അല്ലാണ്ട് നമ്മൾ പവർ അമർത്തിയതിന് ശേഷമാണ് ഇത് ഓൺ ആവുന്നത്. അപ്പോൾ ഈ ബോർഡ് വന്ന പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് പവർ സപ്ലൈ ഇല്ല എന്നുള്ള ഒരു പ്രശ്നമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ 2 കംപ്ലൈൻറ്റാണ് കണ്ടുപിടിച്ചത്. ഒന്ന് ഇതിൻ്റെ ഈ IC പവർ സപ്ലൈയിൽ വരുന്ന STR അല്ല, എന്നാലും STR ടൈപ്പിലുള്ള ഒരു ടോപ്പ് 243 എന്നുള്ള ഈ IC ആയിരുന്നു ഇതിൽ മെയിൻ പ്രധാന പ്രശ്നം. അതുകൊണ്ടിട്ട് ഇതിൻ്റെ പവർ സപ്ലൈ വർക്ക് ചെയ്യാതിരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു റെസിസ്റ്റൻസാണ്. ആ റെസിസ്റ്റൻസ് കൂടെ മാറ്റിയിട്ടപ്പോഴത്തേക്കും ഈ ഒരു ലിമിറ്റ് സ്വിച്ച് കണക്കത്തെ പവർ സപ്ലൈ സ്വിച്ച് വർക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇത് വന്ന കംപ്ലൈൻറ്റ് നമ്മൾ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് ഫുള്ള് വയറിംഗ് കിറ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. വയറിംഗ് കിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇത് കൊണ്ടുവന്ന ടെക്നീഷ്യൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു ഇത് ഓക്കെ ആയിട്ടുണ്ട്, കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണമെന്ന് പറയാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഇപ്പോൾ ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് വാഷിംഗ് മെഷീൻ്റെ ബോർഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോകൾ ഇതിൻ്റെ പിറകിലായിട്ട് വരും. നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ്സ് ബോക്സിലിട്ടാൽ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കാം. ആ കാര്യം എൻ്റെ ഓഡിയോ ക്ലിയർ അല്ലെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കാം. അപ്പോൾ ശരി, ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വർക്കിംഗ് അല്ലായിരുന്നപ്പോൾ നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.